ചെണ്ടുമല്ലിപ്പൂ. നമുക്ക് നമ്മുടെ പൂക്കളൊക്കെ പക്ഷേ മുൻപൊരു കാര്യമുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടിട്ട് ബെല്ലടിക്കണം. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ചെടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഡിസ്ക്രിപ്ഷനിൽ താഴ്ത്ത്. ഓക്കെ, നമുക്ക് തുടങ്ങാം. ഇതാണ് നമ്മുടെ സീനിയ കേട്ടോ. ഇതും നമ്മുടെ സീനിയ. പിങ്ക് സീനിയ ഉണ്ട്, വെള്ള സീനിയ ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ തക്കാളി ഉണ്ട് കേട്ടോ. വെജിറ്റബിളും ഞാൻ കാണിച്ചു തരാം. തക്കാളിയുടെ ഇടയിൽ ഒരു പൂവുണ്ട് കേട്ടോ, യെല്ലോ തക്കാളി. നമ്മളെ സീഡ്സ് ഒക്കെ ഇട്ടിട്ട് നമുക്ക് വലുതായിട്ട് ഈ ചെടികളൊക്കെ ഉണ്ട്. തുളസിയുടെ പൂവാണ്, ഇതുണ്ടാ തുളസിയുടെ പൂവ്. ഇതൊക്കെ പച്ചയാണ് കേട്ടോ. ചെറിയ ടൊമാറ്റോ ആണ് കേട്ടോ. ഇതാണ് ചീര, നമ്മുടെ ചീര കേട്ടാ, നമ്മുടെ ചീര. പിന്നെ നമ്മുടെ പയറ്, കുറേ സാധനങ്ങളുണ്ട്. പയറൊക്കെ അതെ ഞാൻ വളർത്തിയ പയറുകളൊക്കെ പിന്നെ ഇത് രണ്ടും കോണാണ് കേട്ടോ. അത് കോണിൻ്റെ ഇലയാണ് കേട്ടോ. ഇവിടെ കുറേ ടൊമാറ്റോ ഉണ്ട് കേട്ടോ. ടൊമാറ്റോ കണ്ട, ചെറിയ ടൊമാറ്റോ ആണ് ഇത്. ചെറിയ ടൊമാറ്റോ, അത് അവിടുത്തെ ചെറിയ ടൊമാറ്റോ. കുറേ ചെറിയ ടൊമാറ്റോ പോവാണിട്ടു. ഇതൊക്കെ വാഴ, നമ്മുടെ വാഴയാണ് കേട്ടോ. ഇത് ഉണ്ടായിട്ടില്ല കേട്ടോ. അവിടെ കോഴികളൊക്കെ ഉണ്ട്. കിളികളെയൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങോട്ട് വാഴ. കിളികള് 2 കിളികളുണ്ട്. ഇതൊന്നും കാണിച്ചിട്ടില്ലല്ലോ. അപ്പം ഇതൊക്കെ ഇവിടെ കാണിച്ചിട്ടില്ല. ഇത് അമ്മയുടെ ആണ് കേട്ടോ. ഇവിടെ എൻ്റെ അമ്മ ഉണ്ട് കേട്ടോ. ഞാൻ തോച്ചു. അപ്പോൾ ഇതൊക്കെ കണ്ട, ഇത് രണ്ടും ഇടയിലിരിക്കുന്നുണ്ട്. വാ, കുമ്പളം കണ്ട, വലിയ കുമ്പളമാണ് കേട്ടോ. കൈപ്പയ്ക്കാത്ത, ഇതാണ് കൈപ്പയ്ക്ക. കുഞ്ഞ കൈപ്പയ്ക്കാത്ത, ഞാൻ മറന്നുപോയി ആ വാക്ക്. കൈപ്പയ്ക്കതാ ഈ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ കട്ട് ചെയ്തിട്ട് കവറിലിട്ടുണ്ട്. കുറേ കൈപ്പയ്ക്കുണ്ട്, വരാത്തതുണ്ട്. ഇത് ഒന്നും ചെറിയത് യെല്ലോ ഉണ്ട് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ ഗൈസ്. പിന്നെ ഞാൻ കുറച്ച് മണ്ണത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഇത് വെച്ചാൽ ഈ കൈപ്പയ്ക്ക് കുമ്പളം എന്ന് പറഞ്ഞു, കുമ്പളത്തിന് കൈപ്പയ്ക്കാന്നൊക്കെ പൂവിന് വേറെ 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 കുറേ ഇതുണ്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ചേച്ചികളൊക്കെ. അപ്പോൾ അതിന് സോറി കേട്ടോ. ഞാൻ ഒരു തമാശ പറഞ്ഞപ്പോൾ എനിക്ക് ചിരി വന്നു കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.